അസ്സലാമലൈക്കും. അപ്പോൾ നല്ല ചേന മെഴുക്കുവരട്ടി റെഡിയാക്കാം. നല്ല ടേസ്റ്റുള്ള മെഴുക്കുവരട്ടിയാണ്. ചോറിന് കൂട്ടാനായിട്ട് മാത്രം മതി. അതിനകത്തൊരു പാൻ വെച്ച് കൊടുക്കുക. അതിനകത്തോട്ട് ഒരു കാൽ കിലോ ചേനയുണ്ട്, നല്ല നീളത്തിൽ അരിഞ്ഞാണ്. അതിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് അതിട്ട് കൊടുത്ത് 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ചേനയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല. നല്ലപോലെ മൂടി വെച്ചിട്ട് മീഡിയം തീയിൽ വേവിച്ചാൽ മതി. വെന്ത് കഴിയുമ്പോൾ അത് തുറന്നിട്ട് അത് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു മിക്സി ചെറിയ ജാറെടുത്തിട്ട് ഒരു 20 ചെറിയ ഉള്ളിയും 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. അത് കുരുമുളക് ഇടാൻ മടക്കരുത്. ഇതിനകത്തോട്ട് മുളക് പൊടിയൊന്നും ഇടുന്നില്ല. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. 5-6 വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. അരിഞ്ഞ് പോലെ ചതച്ചാൽ മാത്രം മതി. എന്നിട്ട് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനകത്തോട്ട് 1 ടീസ്പൂൺ കടയിട്ട് പൊടിച്ച ശേഷം 2-3 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ച മിക്സി ഇട്ട് കൊടുത്ത് പച്ചമണം മാറിയ ശേഷം ഇതിനകത്തോട്ട് കുറച്ച് വേപ്പില ഇട്ട് വഴറ്റുക. എന്നിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പ് നമ്മൾ ചേന വേവിച്ചപ്പോൾ ഇട്ടാണ്, അതുകൊണ്ട് നോക്കിയിട്ട് അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേവിച്ച ചേനയും ഇട്ട് ഇളക്കിയെടുത്തിട്ട് ഇതിനകത്ത് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് 5 മിനിറ്റ് കൂടി ചെറിയ തീയിൽ വേവിച്ചിട്ട് അത് ഇളക്കി കൊടുത്ത് വേവിച്ച് റെഡിയാക്കി എടുക്കുക. നല്ല ടേസ്റ്റുള്ള മെഴുക്കുവരട്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.